നമ്മുടെ ഈ ഭൂമി വളരെ വിശാലമായ ഒന്നാണ്. മനുഷ്യന് മാത്രം ജീവിക്കാനുള്ള ഒന്നല്ല ഈ ഭൂമി. നമ്മുടെ ഈ ലോകത്ത് വിവിധ ഇനം ജന്തുജാലങ്ങളാണുള്ളത്. ഓരോ ജീവികളിൽ തന്നെ വ്യത്യസ്ത ഇനം ഉണ്ടാവും. സ്വന്തം അതിജീവനത്തിന് വേണ്ടിയും ജീവിതത്തിന് വേണ്ടിയും ഒരുപാട് തന്ത്രങ്ങൾ ഈ ജീവികളിലും ഒളിഞ്ഞിരിക്കാറുണ്ട്. ശത്രുവിൽ നിന്നും രക്ഷ നേടുവാനും അതുപോലെ തന്നെ ഇര തേടുവാനുമൊക്കെ ചില കുറുക്കുവഴികൾ ഇവയ്ക്ക് അറിയാമെന്നതാണ് സത്യം. ആവശ്യം വരുന്ന സാഹചര്യങ്ങളിൽ അവയത് പ്രയോഗിക്കുകയും ചെയ്യാറുണ്ട്. എങ്കിൽ മാത്രമേ അവയ്ക്ക് നിലനിൽപ്പുള്ളൂ. അത്തരത്തിൽ കുറുക്കുവഴികളിലൂടെ ജീവിക്കുന്ന ചില ജീവികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവയുടെ രസകരമായ ചില തന്ത്രങ്ങളൊക്കെ കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. ഇവയിൽ ഹോഗ്നോസ് എന്നറിയപ്പെടുന്ന പാമ്പുകളാണ് വ്യത്യസ്തമായ രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന ജീവികൾ. ഓസ്കാർ അവാർഡിന് വരെ അർഹരാണിവരെന്ന് പറയാം. കാരണം പൊതുവെ കുഞ്ഞന്മാരായ ഈ പാമ്പുകൾ ആരെയും ഉപദ്രവിക്കാറില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ ഉപദ്രവിക്കാൻ എപ്പോഴും മറ്റു ചില ജീവികൾ എത്തുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും ജീവികൾ ഉപദ്രവിക്കാനായി എത്തുകയാണെങ്കിൽ ഇവ ഗംഭീരമായ ഒരു അഭിനയ പ്രകടനം അങ്ങ് കാഴ്ചവെക്കും. അതായത് മരിച്ചു വീഴുന്നത് പോലെയുള്ള അഭിനയമാണ് ഇത് കാഴ്ചവെക്കുന്നത്. അതോടെ ഈ ജീവി ചത്തു എന്ന് പറയുന്നതിന് ശേഷം എല്ലാവരും അവിടെ നിന്നും പോവുകയാണ് ചെയ്യാറുള്ളത്. സ്പീഷീസുകളുണ്ട് ഇവയ്ക്ക്. ഹോഗ്നോസ് എന്നറിയപ്പെടുന്ന പാമ്പുകളാണ് ഇത്തരത്തിൽ അഭിനയം കാഴ്ചവെക്കുന്നത്. പൊതുവെ ശരീരത്തിൽ പുള്ളികളുള്ള കുഞ്ഞൻ പാമ്പുകളാണ്. ഇവയെ കൂടുതലായും കണ്ടുവരുന്നത് തെക്കേ അമേരിക്കയിലാണ്. ഇവ നിറത്തിലും പാറ്റേണിലുമൊക്കെ വ്യത്യസ്തവുമാണ്. ഇരകളിൽ നിന്നും രക്ഷപ്പെടാൻ പലപ്പോഴും ഇവ പല രീതിയിലുള്ള അഭിനയങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. പൊതുവെ ഭീരുക്കളായ പാമ്പുകളായാണ് ഇവ കണക്കാക്കുകയും ചെയ്യുന്നത്. അഭിനയ സിംഹം എന്നും വേണമെങ്കിൽ വിളിക്കാം. താടിയെല്ലുകൾ മാത്രം ഉപയോഗിച്ചാണ് ഇവ ഇരതേടൽ നടത്തുകയും ചെയ്യുന്നത്. എലി, പല്ലി തുടങ്ങിയ ജീവികളെയൊക്കെയാണ് ഇവ പൊതുവെ ഭക്ഷിക്കുന്നത്. പൊതുവെ അത്ര ഉപദ്രവകാരികളല്ല ഇവയെങ്കിലും ചില സമയത്ത് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ഇവ ചെറിയ രീതിയിൽ അപകടകാരികളായി മാറുകയും ചെയ്യാറുണ്ട്. ഈ പാമ്പുകളെ പോലെ വ്യത്യസ്തമായ ഒരു പുഴുവുമുണ്ട്. ക്യാറ്റർ പില്ലർ എന്ന പേരിലാണ് ഈ പുഴുക്കൾ അറിയപ്പെടാറുള്ളത്. എന്നാൽ ഇവയ്ക്കും ചില പ്രത്യേകതകളുണ്ട്. ഇവയുടെ പ്രത്യേകത എന്നത് ശത്രുക്കളെ കാണുമ്പോൾ ഇവ തല വികസിപ്പിക്കുകയാണ് ചെയ്യുക. ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് നീളമുള്ള ഇവയെ കാണുമ്പോൾ പാമ്പാണെന്നേ തോന്നുകയുള്ളൂ. അതോടെ ഇവയെ ഉപദ്രവിക്കാൻ എത്തുന്ന ശത്രു ഇവരിൽ നിന്നും പിന്മാറുകയാണ് ചെയ്യുക. പെട്ടെന്ന് ഇവ തല വികസിപ്പിക്കുന്നത് കാണുകയാണെങ്കിൽ ഒരു പാമ്പ് ചെയ്യുന്നത് പോലെയാണ് തോന്നുക. പാമ്പിനോട് വളരെയധികം രൂപസാദൃശ്യവും ഉള്ളതുകൊണ്ട് തന്നെ ഇവയുടെ രീതി കണ്ട് ശത്രുക്കൾ മാറി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിജീവനത്തിന് വേണ്ടിയാണ് ഇവ ഇത്തരത്തിലൊരു രീതി പിന്തുടരുന്നത്. ഇത് കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു കൗതുകം തോന്നുന്ന കാര്യം കൂടിയാണ്. അതിജീവനത്തിനു വേണ്ടി ഓരോ ജീവികളും അവരവരാൽ കഴിയുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവരിൽ തന്നെ പലരും വളരെ ബുദ്ധിപരമായ രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മനുഷ്യനെ പോലെ തന്നെ ഓരോ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി തങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഓരോന്നൊക്കെ ഇവരും ചെയ്യും. പ്രകൃതിയിലെ ജീവജാലങ്ങൾ കാണിക്കുന്ന ഇത്തരം കാഴ്ചകൾ കാണുന്നവർക്ക് വലിയൊരു കൗതുകം തന്നെയായിരിക്കും. വ്യത്യസ്തമായ ചില രീതികൾ കൊണ്ട് ഇത്തരം ജീവികൾ നമ്മെ ആകർഷിക്കുകയും ചെയ്യാറുണ്ട്. അതിജീവനത്തിന് വേണ്ടി ഇത്തരം ജീവികൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു കൗതുകത്തിന്റെ പുറത്താണ് മറ്റുള്ളവർ ഫോണിലും മറ്റും പകർത്താറുള്ളത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ കാഴ്ചകളൊക്കെ ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. ഈ ജീവികളുടെ ഈ വ്യത്യസ്തമായ കഴിവിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളായി അറിയിക്കുക.